ദൂഷ്യങ്ങൾ നമ്മൾ കണ്ടെത്തുന്നു എന്നുള്ളത് ആ ദൂഷ്യങ്ങളിൽ അകപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് സംശയം. കൂടുതലായിട്ട് ഞാൻ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്ന വാക്കുകളാണ് അവസാനം ഞാൻ പറഞ്ഞിട്ടുള്ളത് എന്ന് എനിക്കറിയാം. ഒരിക്കലും ഞാൻ അതിന് ആഗ്രഹിക്കുന്നില്ല. എങ്കിൽ പോലും നമുക്ക് ആ നല്ല കാര്യങ്ങൾ സമൂഹത്തിന് കൊടുത്തു വേണം ജീവിക്കുവാൻ. ഒരിക്കലും മറ്റുള്ളവരെ വേദനിപ്പിക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് നമ്മുടെ റിട്ടയർഡാവുന്ന അധ്യാപകൻ ഏറ്റവും നല്ല ഭാവങ്ങൾ ഉണ്ടാവട്ടെ. അതേപോലെ തന്നെ അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള ഈ ക്യാമ്പസിൽ ഈ കോളേജിൽ പഠിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കും അതിനേക്കാളും നല്ല ഭാവുകങ്ങൾ ഉണ്ടാകാൻ അദ്ദേഹം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം സഫലീകരിച്ച് കൊടുക്കേണ്ടത് നിങ്ങളാണ്. ആ കർമ്മ നിങ്ങൾ നിറവേറ്റണം. ആ രീതിയിൽ നിങ്ങൾ പഠിച്ചുയർന്നുകൊണ്ട് നല്ലൊരു മനുഷ്യനും നല്ല ജീവിതവും ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും ഈ പരിപാടി എന്താ പറയാ പൊന്നുവെക്കേന്ദ്രത്തിൽ പൂ വെച്ചുകൊണ്ടാണ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം നാടുവേട്ടനായിരുന്നു ഈ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇതിനുള്ള അധ്യക്ഷ മാത്രമായിരുന്നു ഞാൻ, അല്ലെങ്കിൽ മറ്റു മുഖ്യ അതിഥി എന്നുള്ളതായിരുന്നു ഞാൻ. എങ്കിൽ പോലും വളരെ സന്തോഷം എനിക്കിവിടെ വരാൻ കഴിഞ്ഞതിലും നിങ്ങളെ എല്ലാവരെയും പരിചയപ്പെടാൻ വേണ്ടി കഴിഞ്ഞതും അതേപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ അധ്യാപക മുരളീധരൻ സാറിനെ പരിചയപ്പെടാൻ വേണ്ടി കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവിധ ഭാവങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സന്തോഷപൂർവ്വം ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.